മിനിമലിസം എന്നാൽ എന്താണ്? ഈ നൂറ്റാണ്ട് ഡിസൈൻ ട്രെൻഡായ മിനിമലിസ്റ്റിക് ഡിസൈനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ മിനിമലിസത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ മിനിമലിസ്റ്റിക് ഡിസൈനിൻ്റെ ഒരു ഭാഗമാകുകയോ അല്ലെങ്കിൽ ഇതൊക്കെ ആസ്വദിക്കുകയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു 10 വർഷം മുമ്പ് നിങ്ങളൊരു സിം കാർഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൊബൈലിൻ്റെ കടയിലേക്ക് പോവുകയാണ് എന്നിരിക്കട്ടെ, എന്തൊക്കെ ഡോക്യുമെൻ്റ് ആയിരിക്കും നിങ്ങൾ കയ്യിൽ കൊണ്ടുപോവുക? നിങ്ങളുടെ ഒരു 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ ഒരു ഐ ഡി കാർഡ്, അതിൻ്റെ ഒറിജിനലും അതിൻ്റെ കോപ്പിയും, ഒരു അപേക്ഷാ ഫോം അത് കുത്തിയിരുന്ന് ഫില്ല് ചെയ്യുന്നു, അത് ഫില്ല് ചെയ്യാനുള്ള പേന, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി രേഖകളുമായിട്ട് പോകുന്ന നിങ്ങൾ ഇതെല്ലാം പൂരിപ്പിച്ച് കൊടുത്തതിന് ശേഷം അവിടുന്ന് ഒരു സിം കാർഡ് തരുന്നു. നിങ്ങൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, വൈകുന്നേരത്തോടു കൂടി ഈ സിമ്മിൽ റേഞ്ച് വരുന്നു, പിന്നെയും നിങ്ങൾ ഈ കടയിൽ ഒന്നുകൂടെ പോയിട്ട് അത് റീചാർജ് ചെയ്യുമ്പോഴാണ് ഇത് ആക്റ്റീവ് ആകുന്നത്. പിന്നെ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഫോൺ കോളിലൂടെയുള്ള വെരിഫിക്കേഷനും ഒക്കെ കഴിയുമ്പോഴാണ് ഇതിൻ്റെ എൻ്റയർ പ്രോസസ്സ് കഴിയുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾ ഈ സെയിം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു മൊബൈലിൻ്റെ കടയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒരു സൈഡിൽ മാറ്റി നിർത്തി നിങ്ങളെ ചിരിക്കുന്ന ഒരു ഫോട്ടോ അവരുടെ മൊബൈലിൽ പകർത്തിയതിന് ശേഷം നിങ്ങളുടെ ഒരു ഫിംഗർ പ്രിൻറ്റ് അവിടെ ഏതെങ്കിലും ഒരു മെഷീനിൽ പ്രസ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സിമ്മും തന്നു വിടും. ഒരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കണക്ഷൻ ആക്റ്റീവ് ആകും. അപ്പം ഇത്രയ്ക്കും ലൈഫിനെ സിമ്പിളാക്കുക, അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായ രീതിയിൽ ഒരു കാര്യത്തെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മിനിമലിസത്തിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. ഞാൻ ലിവിൻ തോമസ്, ഗ്രീൻ ആഷ്വിൽ ആർക്കിടെക്ചറിലെ ചീഫ് ഡിസൈനറാണ്. നൂറ്റാണ്ടിൻ്റെ ആർക്കിടെക്ചറിനെ പരിചയപ്പെടുത്തുന്ന ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മോഡേൺ മിനിമലിസ്റ്റ് ആർക്കിടെക്ചറിനെ കുറിച്ചാണ്. ഈ മിനിമലിസ്റ്റ് ആർക്കിടെക്ചറിനെ അല്ലെ മിനിമലിസത്തെ ഒരു വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനൊരു നമ്മൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ളൊരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ ഒന്നുകൂടെ വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കാം. അതായത് നമ്മുടെയൊക്കെ പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു 15-20 വർഷം മുമ്പ് കീകളുടെ എണ്ണം നോക്കി ഏറ്റവും ബെസ്റ്റ് മൊബൈൽ, മാർക്കറ്റിലെ ഏറ്റവും വിലയുള്ള മൊബൈലും ഒക്കെ നിശ്ചയിച്ചിരുന്ന കാലത്ത് നിന്നും ഇന്ന് നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന ഏറ്റവും കീകളുടെ എണ്ണം കുറഞ്ഞ മൊബൈലിലേക്കുള്ള മൊബൈലിൻ്റെ ആ ഒരു പ്രയാണം നോക്കിയാൽ തന്നെ ഈ മിനിമലിസ്റ്റിക് ഡിസൈൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. അതായത് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനത്തിനെ ഉപയോഗപ്പെടുത്തുക മാക്സിമം, അങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ ഏറ്റവും സിമ്പിളും യൂസർ ഫ്രണ്ട്ലി ആക്കുക, അതാണ് ഈ മൊബൈൽ ഫോണിലൊക്കെ നമ്മൾ ഏറ്റവും അധികമായിട്ട് കണ്ടുവരുന്നത്. മിനിമലിസത്തിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റും ഇത് തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ ഫോണിൻ്റെ കാര്യം തന്നെ നോക്കിയേ, നമ്മളതിൽ കാണുന്ന അലാം, ക്ലോക്ക്, ഒരു കോമ്പസ്, പിന്നെ ഡയറി, അതല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ പോലെ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നോട്ട് എഴുതിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പേനയ്ക്ക് പകരം നമുക്ക് നോട്ട് കുറിക്കാൻ പറ്റുക, ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഒരു പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് കയറ്റാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ ആപ്പുകൾ എന്നുള്ള ഒരു പേരിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ 100 ഗ്രാമുള്ള മൊബൈൽ ഫോണിൻ്റെ അകത്തോട്ട് ഇൻക്ലൂഡായി. മിനിമലിസ്റ്റിക് ആർക്കിടെക്ചർ എന്ന് പറയുന്നത് 1960s അമേരിക്കയിലാണ് ഇവോൾവ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ നാട്ടിലെ ബിൽഡിംഗ് കോൺസെപ്റ്റുകളോ ഡിസൈൻ രീതികളോ ഒക്കെ ഒരു ഇൻഡസ്ട്രിയലൈസേഷന് സ്യൂട്ടബിൾ ആകുന്ന രീതിക്കായിരുന്നില്ല. അതായത് കൊത്തുപണികൾ, അതായത് കൈ, മനുഷ്യൻ നേരിട്ട് അധ്വാനിക്കുന്ന അവൻ്റെ ഒരു മനുഷ്യൻ്റെ നേരിട്ടുള്ള പ്രസൻസിലൂടെ നിർമ്മിക്കപ്പെടുന്നവയായിരുന്നു അതുവരെയുള്ള നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങിൻ്റെ കോൺസെപ്റ്റുകളൊക്കെ. അതേസമയം ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം നമ്മുടെ നാട്ടിലെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലൊക്കെ ഒരു വലിയ വിപ്ലവകരമായ ചേഞ്ചസ് ഉണ്ടായി. അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് എത്രയും പെട്ടെന്ന് കൂടുതൽ ക്വാണ്ടിറ്റി നിർമ്മിക്കുക, അതിന് ആണ് ഇൻഡസ്ട്രിയലൈസേഷനിൽ ശ്രദ്ധ ചെലുത്തിയത്. അപ്പം അതിന് സ്യൂട്ടബിൾ ആകുന്ന രീതിക്ക് എല്ലാ പ്രൊഡക്റ്റുകളിലും മാറ്റം, ഡിസൈനുകളിൽ മാറ്റം വരാൻ തുടങ്ങി. അപ്പം അതിന് അനുസരിച്ചിട്ടാണ് പിന്നീട് ഡിസൈനിങ് ലോകത്തെ ട്രെൻഡുകൾ മുഴുവൻ സഞ്ചരിച്ചത്. അങ്ങനെയാണ് ഈ മിനിമലിസം എന്ന് പറയുന്ന ഒരു ട്രെൻഡ് എല്ലാ ഡിസൈൻ ശാഖകളിലും, ഈവൻ ആർക്കിടെക്ചറിലും മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കാറുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സുകളായിക്കോട്ടെ, എല്ലാത്തിലും ഈ മിനിമലിസം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വന്നത് അങ്ങനെയാണ്. മെഷീൻസ് നിർമ്മാണ മേഖലയിൽ വന്നതോടുകൂടി കൂടുതൽ ജോമെട്രിക്കലായിട്ടുള്ള ഷേപ്പുകൾ, അതായത് സ്ക്വയർ, ക്യൂബ്,
ട്രയാംഗുലർ ഷേപ്പ്, ഇങ്ങനത്തെ സ്പെസിഫിക് ആയിട്ടുള്ള ജോമെട്രിക് ഷേപ്പിലുള്ള ഡിസൈനുകൾക്കും അത്തരം കാര്യങ്ങൾക്കും കൂടുതൽ പ്രചാരം ലഭിച്ചു. തന്നെയല്ല, ഇത്തരം ഡിസൈനുകളിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് കുറഞ്ഞ സ്പേസിൽ കൂടുതൽ കാര്യങ്ങളെ ഉൾക്കൊള്ളിക്കാനായിട്ട് ഇത്തരം ക്യൂബ് അല്ലെങ്കിൽ ജോമെട്രിക്കലായിട്ടുള്ള ഷേപ്പുകൾക്ക് കൂടുതൽ കഴിവുണ്ട് എന്നുള്ളതായിരുന്നു ഡിസൈൻ ലോകത്തേക്ക് ഈ ഷേപ്പുകൾ പെട്ടെന്ന് അക്സെപ്റ്റബിൾ ആകാനായിട്ടുണ്ടായിരുന്ന ഒരു മെയിൻ കാരണം. ഡിസൈനുകളിലെല്ലാം തന്നെ ബേസിക് ജോമെട്രിക് ഷേപ്പുകളെ കൂടുതലായിട്ട് ആശ്രയിക്കുകയും വൈറ്റ് കളറിനെ അധികമായി പ്രൊമോട്ട് ചെയ്യുകയും വയേർഡായിട്ടുള്ള മറ്റ് കളറുകളെ വളരെ മിനിമലായി യൂസ് ചെയ്ത് മനസ്സിനും ആ ഒരു അറ്റ്മോസ്ഫിയറിനും വളരെ പ്ലസൻ്റ് ആയ ഒരു ഫീല് കൊടുക്കാനാണ് ഈ മിനിമലിസത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. അതുപോലെ തന്നെ മിനിമലിസത്തിൽ ഒരു പ്രോഡക്റ്റിനെ അതിൻ്റെ നാച്ചുറലായ ടെക്സ്ചറോട് കൂടി തന്നെ അവതരിപ്പിക്കാനായിട്ട്, അത് പ്രത്യേകിച്ച് മുഖം മൂടിയൊന്നും ഇല്ലാതെ തന്നെ ഒരു വസ്തുവിനെ, അതൊരു ബിൽഡിംഗ് ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു ഫർണിച്ചർ ആയിക്കോട്ടെ, അതിനെ ഒത്തിരി അലങ്കാരപ്പണികളൊക്കെ ഒഴിവാക്കി അതിനൊക്കെ എഫേർട്ടും മണിയും സ്പെൻഡ് ചെയ്യാതെ അതെന്താണോ അതിൻ്റെ പർപ്പസ്, അതെന്താണോ ആ യഥാർത്ഥത്തിൽ ആ ഒബ്ജക്റ്റ്, അതിനെ അതേപടി തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ടാണ് മിനിമലിസ്റ്റുകൾ കൂടുതലായിട്ടും ഡിസൈനിൽ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇനി അഥവാ കളറുകൾ യൂസ് ചെയ്യുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, നാച്ചുറലായ കളറുകൾ, അതായത് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന, പ്രകൃതിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിൽക്കുന്നു എന്ന് തോന്നാത്ത രീതിക്കുള്ള കളറുകൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രകൃതിയെ പരമാവധി ഡിസൈൻ്റെ ഒരു ഭാഗമാക്കുക, അതായത് പ്രകൃതിയിലേക്ക് ഇറക്കി നിർമ്മിക്കപ്പെട്ടതാണോ അതോ പ്രകൃതി ഈ ഡിസൈനിലേക്ക് കയറി വന്നതാണോ എന്ന് നമുക്ക് സംശയം തോന്നത്തക്ക രീതിയിൽ ഇതിനെ രണ്ടിനെയും കൂടെ വളരെ ഒരു സ്മൂത്തായ രീതിക്ക് സിങ്ക്രണൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ മിനിമലിസ്റ്റ് ഡിസൈൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം, ഈ മിനിമലിസ്റ്റ് ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളിലൊക്കെ തന്നെ ഏസ്തെറ്റിക്കലി നോക്കിയാൽ വളരെ വലിയ ഡെക്കറേഷൻസോ ഡിസൈൻ പാറ്റേണുകളോ അതല്ലെങ്കിൽ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹാൻഡ് ക്രാഫ്റ്റ് വർക്കുകളോ ഒക്കെ മാക്സിമം പരമാവധി തന്നെ അകറ്റി നിർത്തും. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ലൈൻസും ഹൊറിസോണ്ടൽ ലൈൻസും അല്ലെങ്കിൽ ബേസിക് മെറ്റീരിയൽസിൻ്റെ ആ ഒരു കളർ ടെക്സ്ചറും ഒരു നേച്ചറിനെ പരമാവധി അതിൻ്റേതായ രീതിക്ക് തന്നെ എക്സ്പോസ് ചെയ്തിട്ടുള്ളൊരു ടെക്സ്ചർ പാറ്റേണുമാണ് ഈ ഒരു മിനിമലിസ്റ്റ് ഡിസൈൻ പാറ്റേണിൽ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുന്നത്. മിനിമലിസ്റ്റ് ഡിസൈനിൽ ഏറ്റവും വലിയൊരു ആർക്കിടെക്ചറൽ എലമെൻ്റ് എന്ന് പറയുന്നത് തന്നെ നാച്ചുറൽ ലൈറ്റാണ്. അതായത് നാച്ചുറൽ ലൈറ്റിനെ പല രീതിക്ക് വിന്യസിച്ചുകൊണ്ട്, അതായത് നാച്ചുറൽ ലൈറ്റിൻ്റെ ആ ഒരു ഭംഗി ഓരോ സമയത്തും ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ എത്രത്തോളം നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ നാച്ചുറൽ ലൈറ്റ് കൊണ്ട് കിട്ടാവുന്ന പല ഷെയ്ഡുകൾ, അതുകൊണ്ട് കിട്ടാവുന്ന ഒരു എനർജിക് ബൂസ്റ്റ് മാക്സിമം എല്ലാ സ്പേസുകളിലും നിറയ്ക്കുക എന്ന് പറയുന്നതിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഘടകമുണ്ട്. ഇതിലെനിക്ക് തോന്നിയിട്ടുള്ളത് മിനിമലിസ്റ്റിക് കൺസെപ്റ്റിലെ തന്നെ ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് തന്നെ നാച്ചുറൽ ലൈറ്റിനെ പരമാവധി മുതലെടുക്കുക എന്നുള്ളതാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. മിനിമലിസ്റ്റിക് ഡിസൈൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് തന്നെ ഒരു സ്പേസ് എന്താണോ ഉദ്ദേശിക്കുന്നത് കൃത്യമായ അതേ ആവശ്യത്തിന് വേണ്ടുന്ന സ്പേസിനെ മാത്രം കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒട്ടും കൂടുതൽ സ്പേസ്, ഒരു കാര്യത്തിന് എത്ര വേണോ ആ കൃത്യം അത്രയും മാത്രം യൂസ് ചെയ്യുക, കൂടുതലായിട്ടുള്ളൊരു സ്പേസ് നമുക്കൊരു ബാധ്യതയാണ് എന്ന് ഈ ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ആപ്പിളിൻ്റെ സിഇഒ ആയിരുന്ന മരിച്ചുപോയ സ്റ്റീവ് ജോബ്സിൻ്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ അവരുടെ ഒരു കോർപ്പറേറ്റ് മീറ്റിംഗ് കൂടുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൂടുതലുള്ള ആൾക്കാർ അദ്ദേഹത്തിന് ഒരു പുതിയ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു, ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നതെന്ന്. അതായത് അന്നത്തെ കാലത്ത് ഐപോഡ് എന്ന് പറഞ്ഞ് പാട്ട് കേൾക്കാനായിട്ട് ഉണ്ടാക്കിയ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും ചെറിയ പ്രൊഡക്റ്റ് ആയിരുന്നു എന്നാണ് പറയുക. അപ്പം അദ്ദേഹം ആ പ്രൊഡക്റ്റ് കയ്യിലെടുത്തതിന് ശേഷം തൊട്ട് മുമ്പിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇത് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നൊരു 2-3 കുമള പൊങ്ങി വന്നു. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ആ കുമള എവിടെ നിന്നാണ് വന്നത് എന്ന് കണ്ടുപിടിക്കൂ, അത്രയും കൂടെ സ്പേസ് ഇനിയും നമുക്കിതിൻ്റെ അകത്ത് കുറയ്ക്കാനുണ്ട്. അതാണ് ഈ ഒരു ഡിസൈനിൻ്റെ ഒരു കോൺസെപ്റ്റ്. അതായത് എത്രയും കോമ്പാക്റ്റ് ആക്കാൻ പറ്റുമോ, ഒരു പ്രൊഡക്റ്റിനെ ഏറ്റവും ഹാൻഡി ആക്കാൻ പറ്റുമോ, നമുക്ക്
മുടക്കുന്ന ഓരോ പൈസയ്ക്കും അതിന് തുല്യമായ പ്രതിഫലം, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട വസ്തു ആ കാര്യത്തിനെ നിറവേറ്റാനായിട്ട് മാത്രം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എത്രയാണോ അത്രയും മാത്രമുള്ള ഒരു കാര്യം നിർമ്മിക്കുക, കൂടുതലായ ഒരു കാര്യം ബാധ്യതയാണ് എന്നുള്ളതാണ് ഈ ഡിസൈൻ്റെ ഏറ്റവും വലിയൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓരോ നാട്ടിലും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളും അവിടുത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ച് ഈ മിനിമലിസത്തിൻ്റെ ട്രെൻഡിൽ വ്യത്യാസങ്ങൾ കണ്ടുവരാറുണ്ട്. അതായത് ഇപ്പോൾ യൂറോപ്പിലുള്ള ഒരു മിനിമലിസം ട്രെൻഡല്ല ഗൾഫ് കൺട്രീസിൽ യൂസ് ചെയ്യുക, അല്ല ഗൾഫിൽ ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡ് നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ സ്യൂട്ടായി എന്ന് വരത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട് പോലത്തെ സ്ഥലങ്ങളിൽ ട്രോപ്പിക്കൽ മിനിമലിസം എന്ന് പറയുന്ന ഒരു സ്റ്റൈല് ഇപ്പോൾ കൂടുതലായിട്ട് വൈഡ്ലി യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ബെസ്റ്റായ ഒരു ഡിസൈൻ പാറ്റേൺ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മിനിമലിസം എന്ന് പറയുന്നത് പല രീതിയിൽ വരാറുണ്ട്. അത് ഡിസൈൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ഇതിൽ പറയുന്ന ഒരു രീതിയാണ് ഈ കൂടുതൽ എക്സ്പെൻസീവ് ആയത് മേടിക്കുക, പക്ഷേ വളരെ കുറച്ച് മേടിക്കുക. ഇപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വൈറലായിപ്പോയ ഒരു ഫോട്ടോയുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു വളരെ വലിയൊരു സ്വർണ്ണ കട ഉടമയുടെ മകളുടെ വിവാഹത്തിന് ആ പെൺകുട്ടി ഒരു നെക്ലസ് മാത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് ലോകത്തിലെ ആൾക്കാരെ മുഴുവൻ 100 ഭവനും 150 ഭവനും സ്വർണ്ണ ഇടിക്കാനായിട്ട് പരസ്യം കൊടുത്തതിന് ശേഷം സ്വന്തം മകളുടെ കല്യാണം വന്നപ്പോൾ കേവലം ഒരു സിംഗിൾ പീസ് നെക്ലസ്സിൽ ഒതുക്കി എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കൊടുക്കുക എന്ന ഒരു കമൻ്റ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. കാര്യം ഉള്ളത് ഒരു നെക്ലസ് ആണെങ്കിലും അതിൻ്റെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. ഈ പറയുന്ന 150 പവൻ സ്വർണത്തിനേക്കാൾ കൂടുതൽ വിലയുള്ള ഒരു നെക്ലസ് ആണ് കിടക്കുന്നത്. ഈ മിനിമലിസത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. ഇത് പല റേഞ്ചിലുണ്ട്. അതായത് പല രീതിയിലാണ് ഇത് ആൾക്കാർ എക്സ്പ്രസ് ചെയ്യുന്നത്. അതായത് ചിലത് വളരെ ചെറിയൊരു സാധനമായിരിക്കും, പക്ഷേ അതിൻ്റെ എക്സ്പെൻസ് വളരെ കൂടുതലായിരിക്കും. അപ്പം അത്ര കോംപ്ലിക്കേറ്റഡ് ആയ, അല്ലെങ്കിൽ അത്രയും ഡിസൈനിൽ പെർഫെക്ഷൻ കാണിക്കുന്ന കൂടുതൽ എക്സ്പെൻസീവ് ആയ പ്രൊഡക്റ്റുകളിൽ കാണിക്കുന്നതാണ് ഈ മിനിമലിസത്തിൻ്റെ ഒരു ട്രെൻഡ്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ കോമൺലി വൈഡായിട്ട് കാണുന്ന ഒരു മിനിമലിസ്റ്റിക് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചീപ്പസ്റ്റായിട്ട് എങ്ങനെ നമുക്ക് ഒരു കാര്യത്തെ നേടിയെടുക്കാം, അതായത് നമ്മൾ വാല്യൂ ഫോർ മണി എന്ന് പറയുന്നതിനെ എങ്ങനെ കൃത്യമായിട്ട് ഡിസൈനിൻ്റെ സഹായത്തോടു കൂടി അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത ഒരു മേഖല എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ലോകത്തെ ആർക്കിടെക്ചർ സഞ്ചരിക്കുന്ന ഒരു കൃത്യമായ ഒരു പാത്ത് ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇതിലാണ് ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതായത് കൂടുതൽ സസ്റ്റൈനബിളായ, എക്കോ ഫ്രണ്ട്ലി ആയ, കുറച്ച് പൈസയ്ക്ക് കൂടുതൽ ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്ക് ഉയർത്താൻ പറ്റുന്ന രീതിക്കുള്ള പ്രൊഡക്ട്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മിനിമലിസം ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഐക്കിയ എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. അവരുടെ പല പ്രൊഡക്ട്സും ഈ മിനിമലിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ വന്നതാണ്. വളരെ കുറഞ്ഞ സ്പേസിൽ ഇരിക്കുകയും എന്നാൽ നമ്മളുടെ ഫങ്ഷനെ കൃത്യമായി യൂസ് ചെയ്യുകയും അതിനൊക്കുന്ന രീതിക്കുള്ളൊരു പ്രൊഡക്റ്റ്, പക്ഷേ അതിനതിൻ്റേതായ ഒരു എസ്തെറ്റിക്കൽ ഭംഗിയുണ്ട് താനും. അത്തരം പ്രൊഡക്റ്റുകളിലേക്കാണ് ഇന്നത്തെ ഒരു ഡിസൈൻ ട്രെൻഡ് പൊതുവെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ മിനിമലിസത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജസ് നമ്മളൊന്ന് പരിശോധിച്ചാൽ, അതായത് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് ലോകം മിനിമലിസത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനൊരു ടോക്ക് കാണുവാനിടയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് പോലും ഒരു പ്രൊഫസർ പറയുന്നത് ഈ മിനിമലിസ്റ്റിക് ഡിസൈൻ, ഈ കൊറോണയുടെ കാലത്ത് മിനിമലിസ്റ്റിക് ഡിസൈനിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ക്ലീൻ ചെയ്യാൻ പോലും ഏറ്റവും എളുപ്പം. എനിക്ക് തോന്നുന്നു മിനിമലിസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി തന്നെ അതിൻ്റെ ഒരു ക്ലീൻലിനെസ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതായത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പം, ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പം. അപ്പോൾ നമുക്കിതിനെ ഒത്തിരി പ്രൊഡക്റ്റുകൾ ഒരു കുഞ്ഞു സ്ഥലത്തുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് തീർക്കാനൊക്കെ ആയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സ്ട്രെയിൻ വളരെ വലുതാണ്. അതേസമയം മിനിമലിസത്തിൽ അങ്ങനെയില്ല. വളരെ ലൈറ്റായ ഏറ്റവും കുറച്ച് മെറ്റീരിയലുകൾ കൊണ്ട് നമ്മുടെ നീഡിനെ മീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഡിസൈനിനെ ഫില്ല് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു
ആ ഒരു എസ്തെറ്റിക്കലായിട്ടുള്ള ഒരു ക്ലീൻനെസ്, അതിൻ്റെ ഒരു ഭംഗി, നമുക്കതിനെ ഉപയോഗിക്കാനുള്ള ഒരു എളുപ്പം, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ തോന്നിയിട്ടുള്ളതാണ്, ഒരു സ്ഥലത്ത് നമ്മൾ ഒത്തിരി പ്രൊഡക്റ്റ് കുത്തി നിറയ്ക്കാതെ അതിനെ മാക്സിമം ഫ്രീ ആക്കി ഇടുന്നതിലൂടെ കൂടി ഒരു ഫ്രീഡം നമുക്ക് ഒരു സ്പേസിൽ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ വളരെ കുഞ്ഞായ ഒരു സ്പേസ് ആണെങ്കിൽ പോലും ഈ ഒത്തിരി പ്രൊഡക്റ്റ് കൊണ്ട് അവിടെ കൺജഷൻ ആക്കാത്ത ഒരു ഡിസൈനിലുള്ള മിനിമലിസത്തിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കത് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട് തോന്നുകയും അത് നമുക്ക് എന്തുകൊണ്ടോ ഇത് മോർ ദാൻ ഇനഫ് എന്നുള്ളൊരു ഫീല് നമുക്ക് ഉണ്ടാക്കാനായിട്ടും ഭയങ്കരമായിട്ട് സഹായിക്കുമെന്ന് തോന്നാറുണ്ട്. അതുപോലെ തന്നെ മിനിമലിസത്തിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു അഡ്വാൻറ്റേജ് നമ്മൾ കുറച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് ശീലിക്കുക എന്നുള്ളതാണ്. അത് മിനിമലിസത്തിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് തന്നെ നമ്മളുടെ ഒരു ഷോപ്പിംഗ് ത്വരേനെ, അതായത് ഈ ഇങ്ങനെ പൊസഷൻസ് വാങ്ങിക്കൂട്ടുക അല്ലെ ഇതിനെയെല്ലാം കളക്ട് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ത്വരേനെ തന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയോളജി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വളരെ കുറച്ച് ചിലവാക്കുക അല്ലെങ്കിൽ മിനിമമായിട്ട് സ്പെൻഡ് ചെയ്യുക, ആ സ്പെൻഡ് ചെയ്യുന്നതിനുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് നമ്മൾ ഏറ്റവും വാല്യുബിൾ എന്ന് നമുക്ക് തോന്നുന്ന പ്രൊഡക്റ്റിനെ മാത്രം നമ്മൾ നമ്മുടെ ഡിസൈനിൽ ഉൾപ്പെടുത്തുന്നത് വഴി എനിക്ക് തോന്നുന്ന കോസ്റ്റ് സേവിങ്ങിൻ്റെ ഒരു ഭയങ്കരം വലിയ മാതൃകയാണ് മിനിമലിസം, അതിൻ്റെ പ്രത്യേകിച്ച് ഇൻറ്റീരിയർ എന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തിൻ്റെയെങ്കിലും അസാന്നിധ്യമല്ല മിനിമലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കൃത്യമായ അളവിലുള്ള സാന്നിധ്യമാണ് മിനിമലിസം മുന്നോട്ട് വെക്കുന്ന ആശയം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.